പ്രത്യേകിച്ച് പറയാനുള്ള ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരുന്ന ടോപ്പ് നോച്ചാണ് ലൈക്ക്, അതും പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാനെല്ലാം ലൈക്ക് എനിക്ക് മെയിനായിട്ട് ക്വാളിറ്റി ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. എസ് ഡിജിറ്റൽ മീഡിയ സെർച്ച് ചെയ്തിരിക്കുന്ന ഹോം സിനിമ സ്പേസ് കാണാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഈ തിയേറ്ററിൻ്റെ ഡിസൈൻ നോക്കാം. ബ്ലാക്ക് ആൻഡ് ഡാർക്ക് ബ്ലൂ തീമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു എലഗൻറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടി ഡീപ്പ് കളർ ഫെർണിച്ചേഴ്സ് വിത്ത് മൂഡ് സെറ്റിംഗ് ആംബിയൻ്റ് ലൈറ്റ് ആൻഡ് ഡാർക്ക് ബ്ലൂ വാൾ വിത്ത് ബ്ലാക്ക് ട്രിമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അറ്റ്മോസ്ഫിയർ ഇംപ്രൂവ് ചെയ്യാൻ ലൈറ്റിംഗ് ഒരു പ്രധാന ഘടകമാണ്. ആർക്കിടെക്ചർ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്യാൻ പ്രൊഫൈൽ ലൈറ്റ്സ് യൂസ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് റിക്ലൈനേഴ്സ് നോക്കാം. കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് പ്രകാരം SH ഡിജിറ്റൽ മീഡിയ ഡീപ്പ് കളറിലുള്ള 6 റിക്ലൈനേഴ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി സീറ്റിംഗ് അറേഞ്ച്മെന്റ് നോക്കിയാൽ 3 ഫ്രണ്ടിലും 3 പുറകിലുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ദ ഡയമെൻഷൻ ഓഫ് ദിസ് തിയേറ്റർ ഈസ് 18x11 ഫീറ്റ്. ഇമോട്ടിവ ബേസ് എക്സ് MR1 11.2 ചാനൽ AVR ആണ് ഈ സിസ്റ്റത്തിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു തിയേറ്ററിൻ്റെ റിയലിസ്റ്റിക് എക്സ്പീരിയൻസ് ലഭിക്കാൻ വലിയ സ്ക്രീൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് എലൈറ്റ് 135 ഇഞ്ച് എക്കോസ്റ്റിക് പ്രോ UHD ട്രാൻസ്പെറൻറ്റ് സ്ക്രീൻ ആണ്. അതുകൊണ്ട് തന്നെ LCR ആൻഡ് സബ് വൂഫർ നമ്മൾ ഈ സ്ക്രീനിൻ്റെ പുറകിലായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ തിയേറ്ററിൻ്റെ കോൺഫിഗറേഷൻ വരുന്നത് 7.2.4 ഡോൾബി അറ്റ്മോസ് DTS X4K ആണ്. ഈ തിയേറ്ററിൽ നമ്മൾ ക്രിക്സ് MX5 സീരീസ് ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. LCRഉം 2 സബ് വൂഫറും അടങ്ങുന്ന ഒരു മൊഡ്യൂളാണ് MX5 സീരീസ്. ഈ സ്പീക്കേഴ്സ് നമ്മൾ എക്കോസ്റ്റിക് ട്രാൻസ്പെറൻറ്റ് സ്ക്രീനിൻ്റെ പുറകിലായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ക്രിക്സ് IW30 സ്പീക്കേഴ്സ് ആണ് സറൗണ്ട് സ്പീക്കേഴ്സ് ആയിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സ്പീക്കേഴ്സിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് വൈബ്രേഷൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇറ്റ് ഹാസ് എ സ്ട്രോങ് കൺസ്ട്രക്ഷൻ. ക്ലിയർ അപ്പിയറൻസിന് വേണ്ടി ഒരു ഫ്ലാഷ് മൗണ്ട് ഡിസൈൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ഡ്രൈവേഴ്സ് യൂസ് ചെയ്തതുകൊണ്ട് ക്ലിയർ ആൻഡ് ബാലൻസ് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇവിടെ 500 വാട്ടിൻ്റെ 11 ഇഞ്ച് 2 സബ് വൂഫേഴ്സ് ആണ് സെൻറ്റർ സ്പീക്കറിൻ്റെ 2 സൈഡിലായി പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഓവറോൾ ദ MX5 സബ് വൂഫർ ഈസ് ഐഡിയൽ ടു അച്ചീവ് ഇമേഴ്സീവ് ആൻഡ് പവർഫുൾ ലോ ഫ്രീക്വൻസി സൗണ്ട് റീപ്രൊഡക്ഷൻ. അറ്റ്മോസായി ക്രിക്സിൻ്റെ ഹെലിക്സ് മോഡലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സീലിംഗ് മൗണ്ടഡ് സ്പീക്കേഴ്സ് ആണ്, ഡിസൈൻ ഫോർ ഡോൾബി അറ്റ്മോസ് ആൻഡ് അതർ ഇമേഴ്സീവ് ഓഡിയോ സെറ്റപ്സ്, എൻഷുവറിംഗ് എവറി ഡീറ്റെയിൽ ഈസ് ഹേർഡ് എക്സാക്ട്ലി ആസ് ഇൻറ്റൻഡഡ്. പവർ സോഫ്റ്റിൻ്റെ പവർ ആംപ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് അക്വാസ്റ്റിക് ട്രാൻസ്പെറൻറ്റ് സ്ക്രീനിൻ്റെ പുറകിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ്: ബിൽഡ് ഇൻ DSP ഫോർ കസ്റ്റമൈസബിൾ ഇക്വലൈസർ, ക്രോസ് ഓവർ, ഡിലേ ആൻഡ് ലിമിറ്റിംഗ്. മാജിക്കൽ എക്സ്പീരിയൻസ് നൽകുന്നതിന് വേണ്ടി ഈ തിയേറ്ററിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പ്രൊജക്ടർ സോണിയുടെ VPL VW 5000 ES സീരീസ് ആണ്. ഇറ്റ്സ് എക്സ്ട്രീം ബ്രൈറ്റ്നെസ് ലേസർ ലൈറ്റ് സോഴ്സ് ആൻഡ് റിയൽ 4K റെസൊല്യൂഷൻ പ്രൊവൈഡ് എ റിച്ച് ആൻഡ് എൻഗേജിംഗ് വിഷ്വൽ എക്സ്പീരിയൻസ്. ഇതിൻ്റെ മറ്റു ഫീച്ചർ ആണ് ബ്രോഡ് കളർ ഗാമറ്റ് ആൻഡ് HDR കോമ്പാക്റ്റബിലിറ്റി പ്രൊഡ്യൂസിംഗ് ബ്രെഡ് ടേക്കിംഗ് വിഷ്വൽസ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മീഡിയ പ്ലെയർ NVIDIA Shield TV Pro 4K ആണ്. Due to its excellent 4K HDR streaming like Netflix, Amazon Prime Video and YouTube. Gaming capabilities ullathukondu it is a best choice for both streaming and gaming, allowing you to stream games through NVIDIA server. Acoustic soundproofing aanu nammal ivide cheyidirikkunnathu. We have added acoustic treatment beneath the velvet dark blue fabric wall to maximize sound quality. Idil ninnum oru karyam guaranteed aanu.
ക്ലിയർ ആൻഡ് ഷാർപ്പ് ഓഡിയോ ഇൻ അഡീഷൻ ടു ഇംപ്രൂവിംഗ് ദി അപ്പിയറൻസ്. ഹായ് സർ. ഹലോ. ഓക്കെ, സോ സർ, എങ്ങനെയാണ് SH ഡിജിറ്റൽ മീഡിയ ആയിട്ട് കണക്ട് ആയത്? ഈ നമ്മുടെ ഈ കോവിഡ് സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീട്ടിൽ ഒരു തിയേറ്റർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. ലൈക്ക് ആ സമയം മിക്കവരും ലൈക്ക് വീട്ടിൽ തന്നെ ആയിരുന്നല്ലോ. അങ്ങനെയാണ് SH ഡിജിറ്റൽ മീഡിയയെ കോൺടാക്ട് ചെയ്യുന്നതും യൂട്യൂബിൽ കുറേ അവരുടെ വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നു. ലൈക്ക് അങ്ങനെയാണ് SH ഡിജിറ്റൽ മീഡിയയിലുള്ള സ്റ്റാഫുമായിട്ട് കോൺടാക്ട് ചെയ്തത്. കോൺടാക്ട് ചെയ്തതിന് ഉടനെ തന്നെ അവർ ലൈക്ക് ഞാൻ അവരുടെ ആദ്യം ചോദിച്ചു റൂം സൈസ് എത്ര വേണം. ലൈക്ക് ആ സമയം വീട് പണി നടക്കുന്നേ ഉള്ളൂ. അങ്ങനെയാണ് ലൈക്ക് റൂം സൈസും ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഒരു 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് SH ഡിജിറ്റൽ മീഡിയ വീണ്ടും കോൺടാക്ട് ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞു ഉടനെ തന്നെ തിയേറ്റർ ചെയ്ത് തുടങ്ങുന്ന വീടെല്ലാം കംപ്ലീറ്റ് ആയപ്പോൾ തിയേറ്റർ ചെയ്തു. അങ്ങനെ തിയേറ്റർ ചെയ്ത് ലൈക്ക് അവർ നല്ലതായിട്ട് ലൈക്ക് കംപ്ലീറ്റ് എല്ലാം നല്ലതായിട്ട് ചെയ്തു തന്നെ. ഓക്കെ, മോൾക്ക് തിയേറ്റർ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമുണ്ട്. സോ സാറിന് ഈ ഒരു ടീമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ്, ഇൻക്ലൂഡിങ് സപ്പോർട്ട്. ലൈക്ക് ഇപ്പം തിയേറ്റർ ചെയ്ത് കഴിഞ്ഞാലും അതിനുശേഷം ലൈക്ക് എപ്പം വിളിച്ചാലും ലൈക്ക് എനിക്ക് എല്ലാ ഡൗട്ട്സും എല്ലാം ക്ലാരിഫൈ ചെയ്ത് തരും. ലൈക്ക് ഓവറോൾ സാറ്റിസ്ഫൈഡ് ആണ്. എസ്പെഷ്യലി പറയേണ്ട ഇവിടെ വന്ന് പണിത ലൈക്ക് അവരെ കുറിച്ചാണ്. ലൈക്ക് അവർ നല്ലതായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നെ. കാരണം ഞാൻ കൂടെ നിപ്പുണ്ടായിരുന്നു ലൈക്ക് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓവറോൾ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരുന്ന ടോപ്പ് നോച്ചാണ്. ലൈക്ക് അതും പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാനെല്ലാം ലൈക്ക് എനിക്ക് മെയിനായിട്ട് ക്വാളിറ്റി ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അപ്പം ലൈക്ക് ഞാൻ ഓവറോൾ സാറ്റിസ്ഫൈഡ് ആണ്. താങ്ക് യു സർ. താങ്ക് യു. So if you enjoy this video, don't forget to give thumbs up. Also subscribe our channel and hit the bell button so you won't miss out any updates. So drop your comments below this video. Thank you for watching. It's me, Radhika, signing off.